എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ ഞാൻ ക്രാഫ്റ്റുമായിട്ടൊന്നുമില്ല വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഒരു ലൈഫ് റൂമിനുള്ളിൽ മാത്രമായിട്ട് ഒതുങ്ങപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ 2021 തുടക്കത്തിൽ തന്നെ പനിയും ശക്തമായ തലവേദനയും ഒക്കെ കാരണം ഞാൻ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. 7 January കോവിഡ് ടെസ്റ്റ് നടത്തി, അതിൽ പോസിറ്റീവാണെന്ന് തെളിഞ്ഞു. അന്ന് മുതൽ ഞാൻ ഈ റൂമിൽ നിന്നും പുറത്തു പോയിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ലോകം. ഇവിടെ ഇപ്പോൾ സമയം പോകുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ വൈറ്റമിൻ സി അടങ്ങിയ ഒരുപാട് ഫുഡുകളൊക്കെ കഴിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഈ കഴിക്കുന്ന ഫുഡുകൾക്കൊന്നും അധികം ടേസ്റ്റൊന്നും അനുഭവപ്പെടുന്നില്ല. ഈ ഒരു അവസ്ഥയുടെ ഒരു മെയിൻ സിംറ്റം എന്ന് പറയുന്നത് തന്നെ അതായിരുന്നു. നമ്മുടെ ചൂടുവെള്ളവും ഒക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ധാരാളം വെള്ളം കുടിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സമയാസമയങ്ങളിൽ മറ്റാഹാരങ്ങളൊക്കെ ഈ റൂമിൽ തന്നെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതെൻ്റെ ക്രാഫ്റ്റ് റൂമിൻ്റെ ചാവിയാണ്. ഈ പോസിറ്റീവ് ആണെന്ന് തെളിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ പോയി കുറച്ച് ക്രാഫ്റ്റ് മെറ്റീരിയൽസൊക്കെ ഇവിടെ ഇരുന്ന് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോയിരുന്നു. അങ്ങനെ താക്കോലും പിന്നെ ഇവിടെ കൊണ്ടുവച്ചത്. പിന്നെ ഇവിടെ വന്നിട്ട് ചെയ്ത ചെറിയൊരു വർക്കാണ് ഈ ഗ്ലാസ് ബോട്ടിലിനകത്ത് ഗ്ലാസ് പെയിൻറ്റ് ഉപയോഗിച്ച് ഒരു വർക്ക്. ഈ ബോട്ടിൽ നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാനായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്, ഒരു മ്യൂറൽ പെയിൻ്റ് ഒന്ന് ചെയ്ത് നോക്കിയാണ്. ഇത് കേക്ക് ബോർഡിലാണ് ചെയ്തെടുക്കുന്നത്. കുറച്ച് ടൈം എടുക്കുന്ന ഒരു വർക്കാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് ധാരാളം സമയമുണ്ട്, അതുകൊണ്ട് പയ്യെ ചെയ്തെടുക്കാം. പിന്നെ ഒരു ലാപ്ടോപ്പ് ഇരിപ്പം ഉണ്ട്. ഈ ലാപ്ടോപ്പും മൊബൈലുമാണ് നമുക്ക് സമയം കളയാനായിട്ട് കൂടുതൽ ഉപകരിക്കുന്നത്. അധികം സ്ട്രെയിനൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് കൂടുതൽ ക്രാഫ്റ്റോ മറ്റോ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. പിന്നെ ഞാനിവിടെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഈ ഷോർട്ട് ഫിലിമിൻ്റെ ഒക്കെ ചെറിയ സ്ക്രിപ്റ്റുകളൊക്കെ എഴുതി വെക്കുന്നതാണ്. ഇപ്പോൾ 1-2 മനസ്സിലുണ്ട്. അതൊരു മൂഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എഴുതണമെന്ന് വെച്ച് എടുത്തു വെച്ചിരിക്കുന്നതാണ്. പയ്യെ കൊണ്ട് ഇതൊക്കെ ഇനിയൊന്ന് വെളിച്ചം കാണിച്ചെടുക്കണം. ഈ കുറച്ച് നാൾ മുമ്പ് വരെ ഷോർട്ട് ഫിലിം ആക്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ തൽക്കാലത്തേക്കൊന്ന് ഒതുങ്ങി നിൽക്കുകയാണ്. പിന്നെ മാഗസിൻ എന്ന് പറഞ്ഞിട്ട് ആകെ ഇവിടെ ഒരു കർഷകശ്രീ മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ ഗാർഡനിങ്ങും കൃഷിയൊക്കെ വളരെ താല്പര്യമുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കെടുത്ത് എന്നിട്ട് വായിക്കും. ഇത് ഞാൻ ഈ പെയിൻറ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന വെള്ളമാണ്. പിന്നെ ഇവിടെ സാനിറ്റൈസർ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ പുറത്തു പോകാത്തതുകൊണ്ട് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ മെഡിസിൻ എന്ന് പറയാൻ അധികം ഒന്നുമില്ല. പാരസെറ്റമോളുണ്ട്, പിന്നെ വൈറ്റമിൻ ടാബ്ലറ്റ്സുകൾ ഇരിപ്പുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു പ്ലേറ്റിലാണ് കളറൊക്കെ മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ അത്യാവശ്യത്തിന് 3 ബ്രഷ് മാത്രമേ എടുത്തു വെച്ചിട്ടുള്ളൂ, വേറെ ഇവിടെ ബാഗിനകത്ത് ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് മാർക്കറുകളും പേനകളും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ കളറുകൾ. അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളൂ. എല്ലാം അക്രിലിക് കളറുകളാണ്. ഒരു സെറ്റായിട്ടിരിക്കുന്ന കളറും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് പെയിൻറ്റിൻ്റെ ഒരു സെറ്റുണ്ട്. ഇത് വാങ്ങി വെച്ചിട്ട് കുറേ നാളായി, ഇതുവരെ ഉപയോഗിക്കാതിരുന്നതാണ്. ഇപ്പോഴാണ് അതിൻ്റെ ഒരു അവസരം വന്നത്. പിന്നെ ഒരു ഫ്ലക്സ് ക്യൂക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഉപയോഗിക്കാമല്ലോ. അതേപോലെ തന്നെ ഒരു ഫെവിക്കോളിൻ്റെ ബോട്ടിലും ബാഗിനകത്ത് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു സിസറും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്ന സെറ്റപ്പ്. ഒരു മൊബൈൽ ഹോൾഡറാണ്. ഞാനിപ്പോൾ ട്രൈപോഡൊന്നും എടുക്കാൻ നിന്നില്ല. അത്യാവശ്യം കാര്യങ്ങൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. തൽക്കാലത്തേക്ക് ഇത് ജനലിലെങ്കിൽ ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുക. പിന്നൊരു കാര്യം കാണിച്ചത്, ഇവിടെ ഒരു സ്റ്റോൺ ഇരിപ്പുണ്ട്. ഞാൻ പണ്ട് പാലക്കാട് പോയപ്പോഴത്തേക്ക് അവിടെ ഒരു പുഴയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. സ്റ്റോൺ പെയിൻറ് ചെയ്യാമെന്ന് വെച്ചിട്ട് മുടി കിട്ടുവാണെങ്കിൽ ഇതും കൂടെ ഒന്ന് ചെയ്യണം. പിന്നെ ഈ കട്ടിൻ്റെ അടിയിൽ കുറച്ച് ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പെയിൻറ് ചെയ്തതും ചെയ്യാത്തതും ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു അവസരത്തിൽ ഉപയോഗിക്കാമെന്ന് വെച്ചിട്ട് അങ്ങ് എടുത്ത് വെച്ചതാണ്. പിന്നെ അതായത് ബാഗിലും കവറിലും ഒക്കെ ആയിട്ട് കുറച്ച് മെറ്റീരിയൽസ് കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ എടുത്ത് പുറത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനെ കരഞ്ഞ് വെച്ചിരിക്കുക. ഇതുകൂടാതാണ്ട ഇതിൻ്റെ മുകളിൽ 2 ഇരിക്കുന്നുണ്ട്. ഈ തെയ്യത്തിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടതാണ്. ഇനി കഥകളിയുടെയും കൂടെ എഡിറ്റ് ചെയ്ത് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ റൂമിലുള്ളത്. അപ്പോൾ ഇതൊക്കെ വെച്ച് സമയം കളയുക എന്നുള്ളതാണ് ഏക മാർഗം. ഇനി 16-17 ആയിരിക്കും അടുത്ത ടെസ്റ്റ് വരുന്നത്. അപ്പോൾ അതിൽ നെഗറ്റീവ് ആയാൽ തന്നെയും ഒരാഴ്ചയും കൂടെ ക്വാറന്റൈനിൽ ഇരുന്നിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ സാധിക്കും.
ഈ ജെല്ലിയിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ അധികം വ്യൂ ഒന്നും ഇല്ല, പിന്നെ തൊട്ടപ്പുറത്തൊരു വീടാണ്. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിരിക്കുകയാണ്. മുകളിലത്തെ നിലയിലാണ് സ്റ്റേ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ജനലിൽ കൂടെ നോക്കിയാലും ആകെ കാണുന്ന ഗേറ്റിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ലൈഫ്. നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ വഴിയിൽ കൂടി നമുക്ക് രോഗം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ പരമാവധി ഒഴിവാക്കാനുള്ള ഒരു മാർഗം നോക്കുക എന്നുള്ളതേ നമുക്കിപ്പോൾ ചെയ്യാനുള്ളൂ. ഇപ്പോൾ ഈ വാക്സിനേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതുവരെ എല്ലാവരും വളരെ കെയർ ആയിട്ടിരിക്കുക, നമ്മുടെ സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ യഥാവിധി അനുസരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റുകളിൽ രേഖപ്പെടുത്തിയിരിക്കണേ. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റുകളൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. കൂടെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. ഇനി പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.